ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ നമ്മളെ വീഡിയോ ഞങ്ങൾ ഇന്നിവിടെ ഡെസേർട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സ് ഉണ്ട്. പിന്നെ ഇവിടെ കുതിര മത്സരം ഉണ്ട് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് റംസാൻ ഷോപ്പിംഗ്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്കാക്കിയാൽ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ KFC വാങ്ങാൻ വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ അവിടെ ഡെസേർട്ട് പോയിട്ട് അവിടെ ഇരുന്നിട്ട് തന്നെ ഫുഡ് കഴിക്കാൻ വെച്ചിട്ട് നമ്മൾ പുറത്തുനിന്ന് തന്നെ ഫുഡ് വാങ്ങി പോകല കേട്ടോ. അപ്പോൾ ഞങ്ങൾ KFC ആയിട്ടൊന്ന് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കാറിൽ നിന്ന് ഇങ്ങനെ കഴിച്ച് പോകാമെന്ന് വെച്ചിട്ട് കുറച്ച് ലേസും അതുപോലെ തന്നെ വെള്ളമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കാക്ക ഇവിടെ ചെറിയൊരു ബക്കാലയിൽ കയറിയതാട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മരുഭൂമിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിയപ്പം ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ആക്കിയിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ വ്യൂ പോയിൻ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കാണാം അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങോട്ട് വന്നപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഇവിടെ അങ്ങനെ കാണാനായിട്ട് ആരും വരുന്നൊന്നുമില്ല. ഇവിടെ ഫുള്ള് കമ്പനികളാണ്, ഇങ്ങനെ എണ്ണ എടുക്കുന്ന കമ്പനിയില്ലേ അങ്ങനത്തെ ഓരോ കമ്പനികളൊക്കെ ആണ്. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലത്തെ ഒരു ഏരിയ ആട്ടോ ഇവിടെ. അങ്ങനെ കാണാനായിട്ട് പ്രത്യേകമായിട്ടൊന്നുമില്ല. പിന്നെ ആരും വരുന്നില്ല, നമ്മൾ തന്നെ ഉള്ള ഈ പുറത്തുനിന്നുള്ള ആൾ തോന്നുന്നത്. ഇവിടെ ഫുള്ള് ഇങ്ങനെ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന മെഷീനില്ലേ, ഇതാണ് കേട്ടോ അവിടെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് പെട്രോൾ എടുക്കുന്ന ഒരു മെഷീന്. ഞങ്ങൾ പിന്നെ ആ ഒരു ഏരിയയിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകലാട്ടോ. അപ്പം ഇവിടെ ഒരു കുതിരൻ്റെ ഒരു മത്സരമൊക്കെ നടക്കുന്ന ഒരു ഏരിയ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകണം. അതിന് മുന്നേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തിരഞ്ഞ് നടക്കലാട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ ഡെസേർട്ടിലൊക്കെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മരത്തിൻ്റെ തണലിലൊക്കെ ഇരുന്നുങ്ങാണ്ട് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ചില്ല് ചെയ്തിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പം ഞങ്ങളിതിന് മുന്നേ ഈ ഒരു ഏരിയക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കണ്ടിക്കണ്. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ സ്ഥലം നോക്കി നടന്ന് ഞങ്ങൾക്കിത് ഇവിടെ ഒരു സ്ഥലം സെറ്റാക്കി കിട്ടീന് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിപ്പം ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ നല്ലൊരു വൈബ് ഉണ്ടായിന് കേട്ടോ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ. ഞങ്ങൾ ഇടയ്ക്കിടെ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കലുണ്ട്. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരുന്നിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഫാമിലി ഉണ്ട് കേട്ടോ അവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്. ഓരൊക്കെ ഫുൾ സെറ്റപ്പ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അൽഫാമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് അവിടെ ഗ്രില്ല് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ലൊരു രസമുണ്ടായിരുന്നു ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കലാണ് ഇപ്പം അങ്ങനെ. ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ബാക്കിയുള്ള ക്യാബ്സ് ചെയ്യാൻ ഞാൻ കാറിലേക്ക് കൊണ്ടുവയ്ക്കലാണ് കേട്ടോ. പിന്നെ ഇനി ബേബിക്ക് ഫുഡ് കൊടുക്കണം. ബേബിക്കുള്ള ഫുഡ് ഞാൻ റൂമിൽ നിന്ന് വരുമ്പം തന്നെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പം ഇനി അത് കൊടുക്കണം. അതൊരു കുറേ ടൈമിലത്തെ പരിപാടിയാണ്. അപ്പം ഇനിയിപ്പോൾ അത് കൊടുക്കലാണ്. ഓന് ഫുഡൊക്കെ കൊടുത്ത് ഇനി ഓനൊന്ന് ഫ്രഷ് ആക്കി എടുക്കണം. പാമ്പേഴ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. ഭക്ഷണം കൊടുക്കുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടും കുറച്ചൊക്കെ ഇടങ്ങേറായി കൊടുക്കാൻ മേലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി ഓനൊന്ന് ഫ്രഷ് ആക്കലാണ് ഇപ്പം. അങ്ങനെ ഓനെ ഫ്രഷ് ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ഫുഡ് കഴിച്ചതൊക്കെ ഒന്ന് ക്ലീൻ ആക്കല കേട്ടോ.
അവിടെ വേസ്റ്റ് ഒന്നും ഇങ്ങനെ തന്നെ ഇട്ട് പോകാനൊന്നും പറ്റത്തില്ല. അവിടെ ബാസ്ക്കറ്റ് ഉണ്ട്, അപ്പോൾ അതിൽ കൊണ്ട് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ വിരിച്ചിട്ടുള്ള മാറ്റൊക്കെ ഒന്ന് കാറിലേക്ക് തന്നെ എടുത്ത് വെക്കലാണ് ഇപ്പം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുള്ള വേസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഞാൻ കൊണ്ടിട്ടോളാം, ഞാൻ വലിയ ആളായതല്ലേ, ഞാൻ ഒറ്റയ്ക്ക് പോയി കൊണ്ടിട്ടോളാം എന്ന് പറഞ്ഞിട്ട് ഓനിപ്പം വേസ്റ്റ് ബാസ്ക്കറ്റിൽ വേസ്റ്റ് ഇടാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഒരുപാട് ഫാമിലീസ് ഉണ്ടെന്ന്. ഇതൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിട്ടുള്ള കേട്ടോ. ഇവരൊക്കെ എല്ലാവരും അത്യാവശ്യം ആളായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെ ചെറിയ ചെറിയ ഫാമിലി ആയിട്ടില്ല, അത്യാവശ്യം ഒരുപാട് ആൾക്കാർ കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുണ്ടാകുമ്പോൾ ഒന്നുകൂടി നല്ല രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നാളെ ഇവിടെ നോമ്പാണല്ലോ, അപ്പം അതിന് മുന്നേ ഒന്ന് ചില്ല് ചെയ്തിരിക്കാനൊക്കെ അയക്കണം. ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ. അങ്ങനെ അവിടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ ഇവിടെ കുതിര മത്സരം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ടേക്ക് പോകലാണ്. ഇരുന്ന് കാണാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ടല്ലേ. ഇത് VIP ഗാലറി കേട്ടോ. ഇത് അതല്ലേ, ആ ഒരു സൈഡിലുള്ളത് VIP മാത്രമുള്ളതാണ് കേട്ടോ. അത് ഇന്ന പോലത്തെ നിങ്ങളെ പോലത്തേക്കുള്ളത് ഇവിടെ, കാക്കനെ പോലത്തേക്കുള്ളത് ഇവിടെ, ഇന്ന പോലത്തേക്കുള്ളത് അവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ ബേബി ഉറങ്ങണോണ്ട് നമ്മളിവിടെ നിന്ന് തന്നെ കാണാനുള്ള പരിപാടിയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കുതിര മത്സരം എൻ്റെ ചെയ്യുന്നിടത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റാർട്ടാക്കുന്നത് കുറേ അങ്ങോട്ടേക്കാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വലിയൊരു ബിഗ് സ്ക്രീനിൽ തന്നെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കറക്റ്റ് ടൈമിനാട്ടോ അവിടെ എത്തിയത്. ഫൈനലിൻ്റെ ടൈമിൽ തന്നെ അവിടെ എത്തിയിട്ടാ. കുറച്ചും കൂടെ ലേറ്റ് ആവുകയാണെങ്കിൽ അതും കാണാൻ കഴിയില്ലേനു. ഇവിടെ കുറേ നേരമായി തുടങ്ങിയിട്ട്, പക്ഷേ ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി എത്തിയത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം റംലാനിനുള്ള കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. അങ്ങനെ വലിയ ഷോപ്പിംഗ് ഒന്നും ഇല്ല, നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ട്. പിന്നെ 2-3 പാത്രം എടുക്കണം. എൻ്റെ അടുത്തോടെ ഞാൻ ഇവിടെ വന്നതുകൊണ്ട് ഒരുപാട് പാത്രങ്ങളൊന്നും വാങ്ങിയിട്ടില്ലേനു. അപ്പം അതുകൊണ്ട് ഒരു 3-4 പാത്രങ്ങളൊക്കെ വാങ്ങണം. ഞാൻ റെസിപ്പി വീഡിയോസൊക്കെ ചെയ്യണം എന്നൊക്കെ ഉണ്ടേനു, പക്ഷേ പാത്രങ്ങൾ കുറവായതുകൊണ്ട് ഇങ്ങനെ മടിച്ച് നിൽക്കലാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പാത്രമൊക്കെ വാങ്ങുന്നുണ്ട്. ഇനി റെസിപ്പി വീഡിയോ ഒക്കെ ചെയ്യുമോയെന്നറിയില്ല. അപ്പം അങ്ങനെ ഇവിടെ വന്നതിൻ്റെ ശേഷം ഇതുവരെ ബീഫ് വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ത്യൻ്റെ ബീഫ് കണ്ടപ്പം ഇങ്ങനെ അത് വാങ്ങല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബില്ലാക്കലാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് റംലാൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം.
അപ്പോൾ ബൈ.